കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പെയ്ത കനത്ത മഴയിൽ 5 പേരും 152 കന്നുകാലികളുടെയും ജീവൻ നഷ്ടപ്പെട്ടു. തിരുവണ്ണാമലയിൽ 2 പേരും അരിയല്ലൂർ, ദിണ്ടിഗൽ, ശിവഗംഗ ജില്ലകളിൽ ഓരോരുത്തരും മരിച്ചതായി തമിഴ്നാട് റവന്യൂ ദുരന്ത നിവാരണ മന്ത്രി KKSSR രാമചന്ദ്രൻ അറിയിച്ചു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ 681 കുടിലുകളും 120 വീടുകളും തകർന്നിട്ടുണ്ട്. അതേസമയം വടക്കൻ തമിഴ്നാട്ടിൽ ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നു. നവംബർ 26 മുതൽ 29 വരെ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട കനത്തതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. വ്യാഴാഴ്ച രാത്രി മുതൽ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും പല ജില്ലകളിലും കനത്ത മഴയാണ്. തൂത്തുക്കുടി, തിരുനെൽവേലി, രാമനാഥപുരം, പുതുക്കോട്ടയിൽ, നാഗപട്ടണം ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീലങ്കൻ തീരത്ത് ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണമായതെന്നും IMD അറിയിച്ചു. നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് രാമനാഥപുരം, ചെന്നൈ, കന്യാകുമാരി, കടലൂർ, മയിലാടുതുറൈ, നാഗപട്ടണം, തഞ്ചാവൂർ, പേരാമ്പ്ര, തിരുച്ചിറപ്പള്ളി, തേനി, ദിണ്ടിഗൽ, അരിയല്ലൂർ, വിരുദുനഗർ, പുതുക്കോട്ടൈ, തൂത്തുക്കുടി എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരുന്നു.